ഹല്ലേലൂയ ഒന്ന് തിരിഞ്ഞു നിൽക്കാമോ സിസ്റ്ററെ സിസ്റ്ററിന്റെ പേരെന്താ സിസ്റ്റർ റോൺസി ടോം എവിടെ വീട് സിസ്റ്ററിന്റെ ചേർത്തല കോക്കമംഗലം ചേർത്തലയാണല്ലേ ഈ ഇവിടുത്തെ കോൺവെന്റിലാണ് വടക്കേക്കിടങ്ങൂര് എഫ് സി കോൺവെന്റ് സിസ്റ്ററിന് എന്താ രോഗം എന്ത് പറ്റിയതെന്ന് പറയാമോ എനിക്ക് സ്പൈൻ സർജറി കഴിഞ്ഞതാണ് ഒരു 3 വർഷം മുമ്പായിട്ട് സ്പൈൻ സർജറി ചെയ്യാനുള്ള കാര്യം ഞാൻ ഒരു 15 സ്റ്റെപ്പ് പൊക്കത്തുനിന്ന് താരയ്ക്ക് വീണു എന്നാലും 15 സ്റ്റെപ്പ് പൊക്കത്തുനിന്ന് സ്റ്റെപ്പ് വഴി താരയ്ക്ക് വീണ് കഴിഞ്ഞപ്പം L5-S1 ഡിസ്ക് ബൾജ് ചെയ്ത് അത് കാലിലേക്കുള്ള നെർവ് കമ്പസ് ചെയ്ത് ബ്ലഡ് സർക്കുലേഷൻ നിന്നു അങ്ങനെ കാലിന് ചെറിയ പാരലൈസ്ഡായി ചെറിയ ബലക്കുറവൊക്കെ ആയതുകൊണ്ട് വലത് കാല് സിസ്റ്റർ സ്റ്റെപ്പിൽ നിന്ന് 15 സ്റ്റെപ്പോളം അല്ലെ അടിച്ചു വീണതാണ് അങ്ങനെ സ്പൈൻ പൊട്ടി ആ അത് സ്പൈൻ ബൾജ് ചെയ്തു അതിനുശേഷം ഈ വലത് കാലിനും കൈക്കും ബലക്കുറവായിരുന്നു അല്ലേ വലത് കാലിന് ഓക്കെ കൈക്കോ കൈക്ക് ഒരു 3-4 മാസത്തോളമായി ഇങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ താരി പോകുമായിരുന്നു എനിക്കത് അറിയില്ലായിരുന്നു അന്നേരം കഴിഞ്ഞ ഡിസംബർ 31-ന് ഹോസ്പിറ്റലിൽ പോയത് അന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് സെർവിക്കലിന് ഡിസ്ക് ബൾജിങ് ഉണ്ടെന്നറിയാം പക്ഷേ ഇത്രയും ബുദ്ധിമുട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ലായിരുന്നു എന്നാൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ബലക്കുറവ് കാണുന്നത് ഓക്കെ അപ്പോൾ സിസ്റ്റർ കൈക്കും ബലക്കുറവുണ്ടായിരുന്നു ഈ കോളർ എടുത്തു കഴിഞ്ഞാൽ കഴുത്ത് നേരെ നിൽക്കത്തില്ല അതായത് സിസ്റ്ററിൻ്റെ ഈ കോളർ എടുത്തു കഴിഞ്ഞാൽ കഴുത്ത് നേരെ നിൽക്കത്തില്ല ഇതാണ് സിസ്റ്ററിൻ്റെ ഇപ്പം വലിയൊരു പ്രശ്നം കോളർ അഴിച്ചു സിസ്റ്ററെ വിശ്വാസമുണ്ടോ വിശ്വാസമുണ്ട് അഴിച്ചു ഈ കഴുത്ത് സൗഖ്യപ്പെടുത്തുന്ന വിശ്വാസമുണ്ട് കർമ്മത്തിൽ കാണിച്ച് ഉറപ്പാണോ കർത്താവ് സൗഖ്യം കൊടുക്കുമോ എന്താ സിസ്റ്ററിന് വേണ്ടി നിങ്ങൾ എല്ലാവരും സ്തുതിച്ചേ സിസ്റ്ററിനെ സമർപ്പിച്ച കർത്താവേ സിസ്റ്റർ സ്തുതിച്ചു യേശുവേ അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ അധികാര നാമത്തിൽ കൽപ്പിക്കുന്നു കഴുത്ത് ബലം പ്രാപിക്കട്ടെ നട്ടലിലൂടെ ഹല്ലേലൂയ ദൈവശക്തി കടന്നു പോകട്ടെ യേശുവിന്റെ അധികാര നാമത്തിൽ യോഹന്നാൻ 19:36 അവന്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടത്തില്ല ദൈവശക്തി കടന്നു പോകട്ടെ കഴുത്ത് ബലം പ്രാപിക്കട്ടെ ഇൻ ദ നെയിം ഓഫ് ജീസസ് കഴുത്ത് ബലം പ്രാപിക്കട്ടെ ഇൻ ദ നെയിം ഓഫ് ജീസസ് കഴുത്ത് ബലം പ്രാപിക്കട്ടെ എന്നേക്കുമായിട്ട് സൗഖ്യം പ്രാപിക്കട്ടെ ഇൻ ദ നെയിം ഓഫ് ജീസസ് കൈ കാലുകൾ പൂർണ്ണമായിട്ട് ബലമാവട്ടെ ഇൻ ദ നെയിം ഓഫ് ജീസസ് ഇൻ ദ നെയിം ഓഫ് ജീസസ് യേശുവിന്റെ നാമത്തിൽ കഴുത്ത് ബലം പ്രാപിക്കട്ടെ ഇൻ ദ നെയിം ഓഫ് ജീസസ് കഴുത്ത് ബലമാവട്ടെ ഐ കമാൻഡ് യു ബി ഹീൽഡ് ഇൻ ദ നെയിം ഓഫ് ജീസസ് ആമേൻ കഴുത്ത് തിരിച്ച് അങ്ങോട്ടും കൊണ്ടും തിരിച്ചോ ധൈര്യമായിട്ട് തിരിക്കട്ടെ മുന്നോട്ട് വെച്ചേ പുറകോട്ട് വെച്ചേ മുന്നോട്ട് വെച്ചേ പുറകോട്ട് വെച്ചേ കഴുത്ത് തിരിക്കട്ടെ അങ്ങോട്ടും കൊണ്ടും ഇങ്ങോട്ട് നോക്കിയ സിസ്റ്ററെ യേശുവിന്റെ നാമത്തിൽ ഈ കഴുത്ത് ബലം പ്രാപിച്ചു കഴിഞ്ഞു കർത്താവ് സുഖപ്പെടുത്തി കഴിഞ്ഞു യേശു തൊട്ട് കഴിഞ്ഞു കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും സംഭവിക്കട്ടെ കരബലത്തിന്റെ ആവശ്യമില്ല അടയാളം അവൻ ജീവിക്കുന്ന ദൈവമാണ് പൂർണ്ണമായി അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എനിക്ക് ഇന്ന് വെളുപ്പിന് മീൻസ് ഇന്ന് 12 മണിക്ക് ഞാൻ ഞങ്ങൾ ബ്രദറിനെ കാണാൻ വന്നു 1:30 ഞങ്ങൾ ബ്രദറുമായിട്ട് പ്രാർത്ഥിച്ചത് അന്നേരം ബ്രദർ പറഞ്ഞിരുന്നു 80% സൗഖ്യപ്പെട്ടു ഇനി കുറച്ചും കൂടി ഉള്ളത് ഇന്ന് കൺവെൻഷന് സൗഖ്യപ്പെടുമെന്ന് അതുവരെ എൻ്റെ കൈ ഫുള്ളും പൊങ്ങത്തില്ലായിരുന്നു വലത് കൈ ഒരു പാതി വരെയും പൊങ്ങും പിന്നെ പൊങ്ങത്തില്ല ആരെങ്കിലും പിടിച്ചു പൊക്കിയാൽ പൊങ്ങും എന്നല്ലാണ്ട് ഇപ്പോൾ ഫുള്ളായിട്ട് കൈ വളരെ ഈസി ആയിട്ട് പോകും അതുപോലെ വലത് കാല് ഒരു 40 ഡിഗ്രി ഒക്കെ എൻ്റെ വലത് കാല് പൊങ്ങുകയായിരുന്നു മീൻസ് കടന്നു കഴിഞ്ഞാലും വലത് കാല് പൊക്കുവാണെങ്കിൽ എനിക്ക് 40 ഡിഗ്രി പോലും പൊങ്ങത്തില്ലായിരുന്നു ഇന്ന് ഞാൻ ചെന്നിട്ട് എക്സസൈസ് ഞങ്ങൾക്ക് ചെയ്യാനുണ്ടായിരുന്നു എനിക്ക് അന്ന് എക്സസൈസ് ചെയ്യുമ്പോൾ കാല് 90 ഡിഗ്രി കൂടുതലും വളരെ സ്ട്രെയിറ്റ് ആയിട്ട് 90 ഡിഗ്രി വളരെ ഈസി ആയിട്ട് പൊങ്ങുന്നുണ്ട് എന്നാൽ എല്ലാവർക്കും പ്രത്യേകം നന്ദി പ്രത്യേകിച്ച് ബ്രദറിനും ഈശോയുടെ നാമത്തിൽ നന്ദി പറയുന്നു ഇനി ഇത് വെക്കരുത് കേട്ടോ ഈശോയ്ക്ക് നന്ദി പറയാ പറഞ്ഞു ഞാൻ സൗഖ്യപ്പെട്ടു ഈശോയെ നന്ദി ഒന്ന് കൈയടിച്ച് ശക്തമായ ഒരു കൈയടി കർത്താവിന് കൊടുത്തേ ഹല്ലേലൂയ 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 പ്രൈസ് ദി ലോർഡ്